ഷൗക്കത്താ നീ എവിടെയാണ്? ഞാൻ അവിടെ ഇല്ലാന്ന്, തൃശ്ശൂരാണ്. വൈകുന്നേരം എത്തുമ്പോ. മതി മതി, നീ വന്നിട്ട് പോയാ മതി. എല്ലിക്ക വേറെ വണ്ടി വിട്ടാ മതിയാ? ഇവിടെ എത്ര നേരമാവെന്ന് അറിയില്ല. ഞാൻ അവിടെ എത്തുമ്പോ ചിലപ്പോ രാത്രി ആവും. അതൊന്നും കുഴപ്പമില്ല. ഇനിയിപ്പോ ഇന്ന് പോവാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നാളെ പോവാലോ. അതെയാ, ശരി. ഒഴിവാക്കാൻ നോക്കിയാൽ ഒഴിവാകൂല. പള്ളി കേസുകള്. എന്താണ്ടാ? ആ ഷാജുക്കില്ലേ? ഏത്? ആ പിഷ്കനാ? ആ അതന്നെ. അയാളൊരു വള്ളി കെട്ടുണ്ട്, എങ്ങനെയൊന്ന് ഒഴിവാക്കുക? നിന്റെ ചങ്കല്ലേ, നിന്നെ കണ്ടില്ലെങ്കിൽ അയാൾ ഉറങ്ങില്ല എന്നൊക്കെയാണല്ലോ കേട്ടത്. ഇപ്പൊ എന്താ ഒരു മടി പോവാൻ? അയാള് വാളയെ വളരെ കുറച്ചാണ് തരുന്നത്. എനിക്കാണെങ്കിൽ 2 ദിവസം നല്ല ഓട്ടങ്ങൾ ബുക്കിംഗ് ഉണ്ട്. എന്താ ചെയ്യാ? എന്ത് ചെയ്യണ്? നീ തന്നെ പോയിക്കോ. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞാണ്, ഓട്ടം ഇല്ലാണ്ട് വണ്ടി വെറുതെ നിന്നാലും വേണ്ടില്ല, ഒരവിടെന്നും വാടക കുറച്ച് ഓടാൻ നിൽക്കണ്ടാണ്. ഇപ്പൊ എന്തായി? അനുഭവിച്ചോ?